പാലക്കാട് അട്ടപ്പാടിയിൽ നടന്ന മാവോയിസ്റ്റ് വേട്ടയുമായും പിന്നീട് നടന്ന CPM പ്രവർത്തകരുടെ അറസ്റ്റുമായും ബന്ധപ്പെട്ട് ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരെ സംഭവത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്ത്. CPM പ്രവർത്തകരെ മാവോയിസ്റ്റ് ബന്ധത്തിൽ അറസ്റ്റ് ചെയ്തതിൽ പോലീസിനെ പിന്തുണയ്ക്കുകയാണ് വി മുരളീധരൻ. പാർലമെന്റ് പാസാക്കിയ UAPA നിയമത്തെ കരിനിയമം എന്ന് പരിഹസിക്കുന്ന ജനാധിപത്യ വിരുദ്ധരാണോ കേരളം ഭരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. രാജ്യതാൽപര്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് ഉള്ളതെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് പന്തീരാങ്കാവിലെ CPM പ്രവർത്തകരുടെ അറസ്റ്റെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മാവോയിസ്റ്റുകളെ തേടി കാട് കയറേണ്ട, അവർ കമ്മ്യൂണിസ്റ്റ് കൂടാരത്തിൽ തന്നെ ഉണ്ട് എന്നും വി മുരളീധരൻ കുറ്റപ്പെടുത്തുന്നു. UAPA ചുമത്താൻ തെളിവുള്ളതുകൊണ്ടാണ് CPMകാരായ പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തിയത് എന്ന് ഇന്ന് IG പറഞ്ഞതിനെ അവിശ്വസിക്കാൻ തൽക്കാലം നിർവാഹമില്ല. പക്ഷേ സത്യം തിരിച്ചറിയാനും അംഗീകരിക്കാനും പിണറായിയും ഇടത് ബുദ്ധിരാക്ഷസന്മാരും തയ്യാറാകും എന്ന ശുഭാപ്തി വിശ്വാസമൊന്നും തനിക്ക് ഇല്ല എന്നും മുരളീധരൻ പറഞ്ഞു. UAPA കേസിൽ കുറ്റപത്രം സമർപ്പിക്കും മുമ്പ് പ്രോസിക്യൂഷന് അനുമതി നൽകാതിരിക്കുക എന്ന കുബുദ്ധിയാണ് ഇപ്പോൾ ആലോചനയിലെന്ന് കേൾക്കുന്നു. ഇടത് സർക്കാരിൻ്റെ നയത്തിനനുസരിച്ച് പോലീസിനെ ചങ്ങലയിലാക്കി ഈ കേസ് തേച്ച് മാച്ച് കളയുകയുമാവും. എന്തായാലും വേട്ടയ്ക്കിറങ്ങിയ പിണറായി വിജയന് മാവോയിസ്റ്റുകൾക്ക് ഒത്താശ ചെയ്യുന്നത് സ്വന്തം പാർട്ടിക്കാർ തന്നെയാണെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ നല്ലത് എന്ന വാചകത്തോടെയാണ് വി മുരളീധരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇതിനോടകം 2400 ലൈക്കുകളും നിരവധി കമന്റുകളും ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. നിലപാടിന് അനുകൂലിക്കുന്ന നിരവധി കമന്റുകളും പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. വിവരദോഷി നാട് ഭരിച്ചാൽ ഇതും ഇതിലപ്പുറവും നടക്കും. ഇതിന് ഉത്തരവാദിത്തം ഈ നാട്ടിലെ വിഡ്ഢികളായ ജനങ്ങൾക്കാണ്. ഇതിനെതിരെ പോരാടുക തന്നെ ചെയ്യും എന്നാണ് ഒരു കമന്റ്. CPMന് ഇരട്ട നിയമമാണ്, പാർട്ടിക്കാരോടൊന്ന്, പൊതുജനങ്ങളോട് മറ്റൊന്ന് എന്നാണ് മറ്റൊരു കമന്റ്. അർബൻ മാവോയിസ്റ്റുകളും SDPയും CPMന് ഉള്ളിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. രാജ്യവിരുദ്ധത CPMനെ സംബന്ധിച്ച് കൈയടി കിട്ടുന്ന കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് എന്നാൽ ദുർഗുണങ്ങളുടെ പര്യായമായി മാറി, രാജ്യദ്രോഹികളുടെയും. അതാണ് ഈ പിണറായി ഭരണം കൊണ്ട് നേടിയത് എന്നിങ്ങനെ CPMനെ രൂക്ഷമായി വിമർശിക്കുന്ന കമന്റുകൾ കേന്ദ്രമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരുന്നുണ്ട്. അതിനിടെ UAPA ചുമത്തി മാവോയിസ്റ്റ് ബന്ധമുള്ള രണ്ട് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പാർട്ടി പ്രതികൾക്കൊപ്പമെന്ന നിലപാടുമായി LDF കൺവീനർ A.വിജയരാഘവൻ രംഗത്തുവന്നിട്ടുണ്ട്. UAPA ചുമത്തിയതിൽ പോലീസിന് തെറ്റുപറ്റി, സർക്കാർ ഇത് തിരുത്തുമെന്നും മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടല്ല പോലീസ് നടപടി എന്നുമാണ് വിജയരാഘവൻ പറഞ്ഞത്. വിജയരാഘവന്റെ ഈ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. മാവോയിസ്റ്റുകൾക്ക് കുടപിടിക്കുന്നവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് കുറ്റസമ്മതം നടത്തി. രാജ്യവിരുദ്ധയ്ക്ക് തന്നെയല്ലേ CPM എന്നും കൂട്ടുനിന്നിട്ടുള്ളത്. കള്ളൻ കപ്പലിൽ തന്നെ തുടങ്ങിയ വിമർശനങ്ങളാണ് വിജയരാഘവന്റെ ഈ നിലപാടിന് പിന്നാലെ സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്നത്. അതിനിടെ യുവാക്കൾക്കെതിരെ UAPA ചുമത്തിയതിൽ പോലീസിന്റെ കൂടുതൽ വിശദീകരണവും വന്നിട്ടുണ്ട്. ലഘുലേഖ വിതരണം ചെയ്തതിനല്ല യുവാക്കളെ അറസ്റ്റ് ചെയ്തത് എന്നും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് UAPA ചുമത്തിയത് എന്നുമാണ് പോലീസ് പറയുന്നത്. അറസ്റ്റിലായ യുവാക്കളുടെ പ്രവർത്തനം നാളുകളായി നിരീക്ഷിച്ചു വരികയാണെന്നും മാവോയിസ്റ്റ് ബന്ധത്തിന് വ്യക്തമായ തെളിവുണ്ട് എന്നുമാണ് പോലീസ് പറയുന്നത്. മാവോയിസ്റ്റുകളുടെ ആശയങ്ങൾ നഗരത്തിൽ നടപ്പാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് അറസ്റ്റിലായതെന്നും പോലീസ് പറഞ്ഞു. വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്.